നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹംപിയിലെ ഹിപ്പി ഐലൻഡിലാണ്. ഹിപ്പി ഐലൻഡിൽ നിന്ന് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് വിരൂപാക്ഷ ടെമ്പിളിലേക്കാണ്. ഇവിടുന്ന് നമ്മളെ വണ്ടി ബോട്ടിൽ കയറ്റിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓൾ ഇന്ത്യ ട്രിപ്പ് നമ്മൾ തുടർന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിലൂടെയും 6 മാസത്തെ റൈഡാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഫോളോ ചെയ്യുക കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ ഈ ചാനലിലൂടെ ഡെയിലി അപ്ഡേറ്റ്സ് അറിയിക്കുന്നതാണ്. ഓ ഉധർ ഉധർ ഓ ഓ